നമസ്കാരം ഈ വീഡിയോ തേനീച്ചകളുടെ ആശയവിനിമയ രീതിയെ പറ്റിയാണ് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ആശയവിനിമയ രീതിയാണ് തേനീച്ചകൾക്കുള്ളത് തേനീച്ച കോളനിയിലെ പ്രജനന ശേഷി ഇല്ലാത്ത പെൺ തേനീച്ചകളാണ് ജോലിക്കാർ അവരാണ് ഈ പാറി നടന്ന് കോളനിക്ക് ആവശ്യമായിട്ടുള്ള തേനും പൂമ്പൊടിയും എല്ലാം ശേഖരിച്ചു കൊണ്ടുവരുന്നത് അപ്പോൾ ഒരു ജോലിക്കാരി തേനീച്ച പൂമ്പൊടിയുടെ ഒരു ഉറവിടം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അറിയിക്കുന്നത് ഒരു നൃത്ത ഭാഷയിലൂടെയാണ് അങ്ങനെ ഈ നൃത്തത്തിലൂടെ അവർ അത്യാവശ്യ വിവരങ്ങൾ കൈമാറുന്നു ഇതുമൂലം അവയ്ക്ക് നേരെ ഭക്ഷണ സ്ഥലത്തേക്ക് പറക്കാൻ കഴിയുന്നു ഇതിനെപ്പറ്റിയാണ് ഈ വീഡിയോ തേനീച്ചകൾ ആശയവിനിമയം ചെയ്യാനായിട്ട് ഈ നൃത്തമാണ് ഉപയോഗിക്കുന്നതെന്ന് ശ്രീ കാൾ വോൺ ഫിഷർ എന്ന ഓസ്ട്രിയൻ ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് സമർത്ഥിക്കുന്നത് അദ്ദേഹം പ്രസിദ്ധീകരിച്ച നൃത്തം ചെയ്യുന്ന തേനീച്ചകൾ എന്ന പുസ്തകത്തിലാണ് ഈ കാര്യം ആദ്യമായിട്ട് അദ്ദേഹം വിശദീകരിച്ചത് പിന്നീട് അദ്ദേഹം ഈ വിഷയത്തെപ്പറ്റി ദീർഘമായിട്ടുള്ള പഠനങ്ങൾ നടത്തി ഈ പഠനങ്ങളും കൂടെ ഉൾപ്പെടുത്തി ഉള്ള കണ്ടെത്തലുകൾക്കാണ് വൈദ്യശാസ്ത്രം ശരീരശാസ്ത്രം വിഭാഗത്തിൽ 1973 നൊബേൽ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത് പ്രധാനമായിട്ടും രണ്ട് തരം നൃത്തം ആണ് ഇവരിതിനായിട്ട് ഉപയോഗിക്കുന്നത് ആദ്യത്തതിനെ റൗണ്ട് ഡാൻസ് എന്ന് പറയും രണ്ടാമത്തതിനെ വാഗിൾ ഡാൻസ് എന്നാണ് പറയുക ഈ 100 മീറ്ററിനുള്ളിലാണ് ഈ തേൻ കണ്ടതെങ്കിൽ ഈ കൂടിൻ്റെ ലംബമായിട്ട് നിന്നിട്ട് ഒരു ഭാഗത്തേക്ക് വൃത്തരൂപത്തിൽ ഓടുന്നത് എന്നിട്ട് തിരിഞ്ഞു നിന്ന ശേഷം എതിർദിശയിലേക്കും വൃത്തരൂപത്തിൽ ഓടും ഇതാണ് റൗണ്ട് ഡാൻസ് ഇനിയിപ്പം തേനും പൂമ്പടിയുള്ള സ്ഥലം കൂട്ടിൽ നിന്ന് 100 മീറ്ററിൽ കൂടുതലാണെങ്കിൽ അവർ വാഗിൾ ഡാൻസാണ് ചെയ്യുന്നത് ആദ്യം അപ്പോൾ അതിൻ്റെ പിൻഭാഗം വേഗത്തിൽ കുലുക്കി നേരെ ഓടും പിന്നെ അത് തിരിഞ്ഞ് അർദ്ധവൃത്താകൃതിയിൽ ഓടും തിരിഞ്ഞ് ഒന്നുകൂടി പഴയ പോലെ നേരെ കുലുക്കി ഓട്ടം പിന്നെ എതിർദിശയിൽ അർദ്ധവൃത്തത്തിൽ ഓട്ടം 8 എന്ന് എഴുതിയ പോലെ ഉണ്ടാവും ഈ ഓട്ടവും ഡാൻസും ചേർന്ന ഈ ഉള്ള ഒരു പരിപാടി ഈ തേൻ കണ്ട ഇടത്തിലേക്കുള്ള ദൂരത്തിൻ്റെ ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള സൂചന നൽകുന്നതാണ് ഈ പിൻഭാഗം കുലുക്കിക്കൊണ്ടുള്ള ഈ ഒരു ഓട്ടത്തിൻ്റെ വേഗത അതിനെടുക്കുന്ന സമയം എന്നിവ കുലുക്കിവട്ടം 1 സെക്കൻഡാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തായിരിക്കും തേനെന്ന് ഉറപ്പാണ് ഇങ്ങനെ ഇപ്രകാരം ഉള്ള ഈ വാഗിൾ ഡാൻസ് വെച്ച് 6 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം പോലും കൃത്യതയോടെ തേനീച്ചകൾ ഈ ഡാൻസിലൂടെ കൈമാറാറുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ്റെ സ്ഥാനത്തെ ആധാരമാക്കിയിട്ടാണ് ഇവർ ഈ ദിശാനിർണയം നടത്തുന്നത് ഈ സൂര്യൻ്റെ സ്ഥാനത്തെ ആധാരമാക്കി 8 എന്ന എഴുത്തിൻ്റെ നടുവിലൂടെ നേർരേഖയിലുള്ള കുലുക്കിയോട്ടത്തിൻ്റെ ആ കോണളവ് അത് കൃത്യമായിട്ടുള്ള ദിശാസൂചനയായിരിക്കും ഇതിനിടയിൽ ഇവർ ഈ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ രുചിക്കാൻ മറ്റുള്ളവർക്ക് കുറച്ചേ നൽകുകയും ചെയ്യും അതുവഴി ഏതിനം പൂവാണ് എത്രമാത്രം തേനുള്ളതാണ് തുടങ്ങിയ വിവരവും കൈമാറും ഈ മേഘാവൃതമായ കാലാവസ്ഥയിലും സൂര്യനെ കാണാൻ കഴിയാത്ത സമയത്തും തേനീച്ചകൾ സ്ഥലനിർണയം നടത്തും